കൂട്ടുകാരെ, അപ്പം ഇന്ന് ഞങ്ങളുടെ അമ്പൂൻ്റെ ചോറൂടാണ്. അപ്പോൾ ചോറൂണ് നമ്മൾ നടത്തണത് അണിയല ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു. അപ്പോൾ സ്വാമി അവന് ചന്ദനവും ഇതൊക്കെ കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം അന്നത്തെ തുളസി ഒരെണ്ണം കൊടുത്ത് വായിലോട്ട് വെച്ചിട്ട് വായിൽ നിന്ന് അതെടുത്ത് അവൻ്റെ അമ്മ അത് മാറ്റി ശേഷം ചന്ദനം തൊട്ട് കൊടുത്തു, പുണ്യാഹം കൊടുത്തു, അച്ഛനും ചന്ദനം തൊട്ടു. ശാന്തി വാഴയിലോട്ട് ചോറും പിന്നെ ഒരു സൈഡിൽ ഉപ്പൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്, ഉപ്പും പഞ്ചസാരയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഉപ്പും പഞ്ചസാരയും ചോറും കൂടെ ഒന്ന് ചെറുതായിട്ട് കുഴച്ചിട്ട് അവൻ്റെ നാക്കിൽ 3 പ്രാവശ്യം വെച്ച് കൊടുക്കാൻ ആവശ്യപ്പെട്ടു. അപ്പോൾ അതുപോലെ തന്നെ എൻ്റെ മോൻ 2-3 ചോറ് ഉപ്പിൽ മുക്കി കുമ്പടിയിലൊക്കെ മുക്കിയിട്ട് നാവിലോട്ട് വെച്ച് കൊടുത്തിട്ട് ആദ്യം വെച്ചത് അവനൊന്നും നടന്നെങ്കിലും പിന്നീട് വെക്കണതൊക്കെ അവൻ തുപ്പണുണ്ടായിരുന്നു. അപ്പോൾ ചോറ് ഒന്നുകൂടെ പ്രയാസം ഉണ്ടായിരുന്നു തോന്നുന്നു. എന്നാൽ ശാന്തി 3 പ്രാവശ്യം കൊടുത്തപ്പോൾ പിന്നെ അത് 3ാമത്തത് അവൻ തുപ്പി. പിന്നെ ശാന്തി പായസം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, നിവേദ്യ പായസം. ആ പായസം അതുപോലെ തന്നെ ഒന്ന് 3 പ്രാവശ്യം തോണ്ടി വായിൽ വെച്ച് കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ അത് അവൻ്റെ കുഞ്ഞിൻ്റെ വായിൽ 3 പ്രാവശ്യം വെച്ച് കൊടുത്തു. പായസം അവന് ഇഷ്ടപ്പെട്ടു കേട്ടോ. അത് കാരണം അവനത് നുണഞ്ഞിറക്കി നന്നായിട്ട്. ചോറ് കൊടുത്തത് അവനിങ്ങോട്ട് തുപ്പിയും തന്നു. അച്ഛൻ്റെ കൈ ചെല്ലണത് നോക്കി അവനിരിക്കണേ. അത് കഴിഞ്ഞ് മോളോട് കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഇതാണ് എൻ്റെ മോള്. അപ്പം എൻ്റെ മോളും ഇതുപോലെ 2 ചോറെടുത്ത് അവൻ്റെ വായിൽ വെച്ച് കൊടുത്തു. അതുപോലെ തന്നെ നാക്കുകൊണ്ട് അവനത് തുപ്പി താഴെ വെച്ചു. പായസം നുണഞ്ഞിറക്കിയിട്ട് ഇനി ചെല്ലേണ്ടത് ഞാനാണ്. ഞാൻ എൻ്റെ അമ്പുക്കുട്ടന് മുട്ടയിലിരിക്കാൻ ഇച്ചിരി പ്രയാസം തോന്നി. അപ്പം എൻ്റെ അമ്പുക്കുട്ടന് ഇച്ചിരി പായസം തോണ്ടി വായിൽ വെച്ച് കൊടുത്തു. പായസത്തിൻ്റെ മധുരം കൊണ്ടോ അവൻ പായസം നുണഞ്ഞിറക്കി. ചോറ് വലിയ താല്പര്യം അവന് തോന്നിയില്ല. ഇതാണ് വാവയുടെ ചേട്ടൻ. അപ്പം ചേട്ടനും പായസം അവൻ്റെ വായിൽ തോണ്ടി വെച്ചു. അങ്ങനെ അവനെല്ലാവരും കൊടുത്ത പായസം നന്നായിട്ട് കഴിച്ചു. ചോറ് അവൻ കഴിച്ചില്ല. ഞാൻ ശാന്തി അവന് പൂവൊക്കെ തളിച്ചു, പുണ്യാഹമൊക്കെ തളിച്ചു. ഇനി അവനെ കൈ മുഖമൊക്കെ കഴിയിച്ചിട്ട് അമ്പലത്തിനുള്ളിലോട്ട് കയറ്റാൻ പറഞ്ഞു.